നമ്മളൊക്കെ ഓരോ ശൈലികൾ ഉപയോഗിക്കുന്നവരാണ്. ശൈലികൾ, പഴഞ്ചൊല്ലുകൾ, അതൊക്കെ ഓരോ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ശൈലി എന്ന് പറഞ്ഞാൽ ഒരു രീതി അല്ലെങ്കിൽ ഒരു ശീലം, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ സ്റ്റൈൽ എന്നാണ് ഇതിൻ്റെ അർത്ഥം വരിക. നമ്മൾ വാമൊഴിയായിട്ട് കുറേ ശൈലികൾ പിന്തുടർന്ന് വന്നിട്ടുണ്ട്, കൈമാറി കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മൾ സ്വന്തം കുറച്ച് ശൈലികൾ രൂപപ്പെടുത്താറുണ്ട്. അല്ലെങ്കിൽ പുരാണ കഥകളിൽ നിന്ന് നമുക്ക് ഒരുപാട് ശൈലികൾ കൈമാറ്റം ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ സാഹിത്യകൃതികളിൽ നിന്ന് ഒരുപാട് സാഹിത്യകാരന്മാർ അങ്ങനത്തെ ഒരുപാട് ശൈലികൾ സ്വന്തം വികസിപ്പിച്ചെടുത്ത് അല്ലെങ്കിൽ സ്വന്തം എഴുതിയെടുത്ത് അങ്ങനെ കൈമാറി തന്നിട്ടുണ്ട്. ഈ ശൈലികളൊക്കെ ഭയങ്കര ഹിറ്റായതാണ്. നമ്മൾ പല സാഹചര്യത്തിലും നമ്മൾ ഈ ശൈലികളൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഉദാഹരണത്തിനിപ്പം വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കഥകൾ എടുക്കുകയാണെങ്കിൽ ഇതുപോലത്തെ ശൈലികളുടെ അയ്യരുകളിയായിരിക്കും. ശൈലികളെന്ന് പറഞ്ഞാൽ കണ്ടമാനം, പുതിയൊരു പ്രത്യേകിച്ച് അർത്ഥമൊന്നും ഉണ്ടാവില്ല, പക്ഷേ നമ്മളൊരു സാഹചര്യത്തെ സിറ്റുവേഷനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ചില വാക്കുകൾ. അപ്പോൾ അത് കേൾക്കാനുള്ള രസം കൊണ്ടോ അതിൻ്റെ ഒരു ഇമ്പം കൊണ്ടോ അതിൻ്റെ ഒരു പ്രാസം കൊണ്ടോ നമ്മൾ കേട്ടിരുന്നു. ഉദാഹരണത്തിന് ബഡുക്കൂസ് അല്ലെങ്കിൽ ഗടാഗടിയൻ അല്ലെങ്കിൽ ചപ്പളാച്ചി എന്നൊക്കെ പറഞ്ഞ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ സ്ഥിരം ശൈലികളുണ്ട്. അത് കേൾക്കാൻ തന്നെ ഒരു രസമാണ്, നമ്മൾ കേട്ടാൽ തന്നെ ചിരിച്ചു പോകും. അതൊക്കെ നമ്മൾ അറിയാണ്ട് എവിടെയൊക്കെയോ ഉപയോഗിച്ച് പറഞ്ഞ് പോയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇപ്പം വില്യം ഷേക്സ്പിയറിൻ്റെ കഥകളിലോട്ട് വരുവാണെങ്കിൽ യൂട്യൂബ് ബ്രൂട്ടസ്, ജൂലിയസ് സീസറിൻ്റെ നടൻ യൂട്യൂബ് ബ്രൂട്ടസ്, അതൊരു പ്രയോഗമാണ്, അതൊരു ശൈലിയായിട്ട് പിറ്റക്കാലത്തേക്കിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ശൈലികൾ വന്നിട്ടുണ്ട്. അപ്പം ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നു ഇത്തരം ശൈലികളെക്കുറിച്ചാണ്. ചില ശൈലികൾ, അത് നമുക്കറിയാവുന്ന ശൈലികളുണ്ട്, നമുക്കറിയാത്ത ശൈലികളുണ്ട്, അല്ലെങ്കിൽ പഴയ ശൈലികളിൽ നിന്ന് മാറ്റം വന്ന ശൈലികളുണ്ട്. അങ്ങനത്തെ കുറച്ച് ശൈലികളെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അതിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന ഉണ്ടാവാം, അറിയാത്തതുണ്ടാവാം. അറിയാവുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കേട്ടിരിക്കുക, അറിയാത്തതുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. ഓക്കെ, അപ്പോൾ പുരാണങ്ങളിൽ നിന്നുള്ള കുറച്ച് ശൈലികൾ നമുക്ക് നോക്കാം. നമുക്ക് പരിചയം ഉള്ളതുണ്ട്, പരിചയം ഇല്ലാത്തതുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഭൈമി കാമുകൻ. ഭൈമി കാമുകൻ എന്ന് വെച്ചാൽ സ്ഥാനമോഹി എന്നാണ് അർത്ഥം. അതായത് ഭൈമി എന്ന് വെച്ചാൽ ദമയന്തി. നളചരിതം കഥയിൽ ദമയന്തി വിവാഹം കഴിക്കാനായിട്ട് നടത്തുന്ന പരീക്ഷയിൽ ഭൂമിയിലെ രാജാക്കന്മാരൊക്കെ അതിനകത്ത് പങ്കെടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ദേവേന്ദ്രൻ നളനോട് ആവശ്യപ്പെട്ടു, ദമയന്തിയോട് ഞങ്ങളിൽ ദേവന്മാരിൽ ഒരാളെ വിവാഹം കഴിക്കാൻ ആവശ്യപ്പെടണം എന്നാവശ്യപ്പെട്ടു. അപ്പോൾ നളൻ പറഞ്ഞാണ് ഭൈമി കാമുകനല്ലോ ഞാനും, അതായത് നമ്മളും അതിനുള്ള പുറപ്പാടിലാണെന്നുള്ള രീതിയിൽ, അതാണ് ഭൈമി കാമുകൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ഥാനമോഹി. പക്ഷേ നമ്മൾ പരിചിതമായ ഒരു പ്രയോഗമല്ല, നമ്മളങ്ങനെ ഉപയോഗിക്കാറുമില്ല, പക്ഷേ ഇങ്ങനൊരു ശൈലിയുണ്ട്, അതാണ്. അതുപോലെ തന്നെ വേറൊരു പ്രയോഗമാണ് ബാലികേറാമല. ബാലികേറാമല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അസാധ്യമായ ഒരു പ്രവൃത്തി, നമ്മളെ കൊണ്ട് സാധിക്കാത്ത ഹൈ ടാസ്ക് ടാസ്ക്കാണെന്ന് പറയും, ആ രീതിയിൽ പറയുന്നതാണ് ബാലികേറാമല. ഈ ബാലികേറാമല എന്ന് പറഞ്ഞ പ്രയോഗം വന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വാനര രാജ്യമായ കിഷ്കിന്ധയിൽ ഋഷിമുഖം എന്ന് പറഞ്ഞൊരു പർവ്വതമുണ്ട്. ആ പർവ്വതത്തിൽ മാതംഗ മഹർഷി എന്ന് പറയുന്നൊരു മഹർഷി താമസിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം ബാലിയോട് യുദ്ധം ചെയ്യാൻ, ബാലി എന്ന് വെച്ചാൽ അതിശക്തനാണ്, ബലവാനാണ്, യുദ്ധം ചെയ്യാൻ വന്ന തൻ്റെ എതിരാളിയുടെ പകുതി ശക്തി കൂടി തനിക്ക് കിട്ടുന്ന രീതിയിൽ വരവുള്ള ആളാണ് ബാലി എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ തന്നോട് യുദ്ധം ചെയ്യാൻ വന്ന ഒരു അസുരൻ, ദുന്ദുബി എന്ന അസുരൻ്റെ ശിരസറത്ത് ഈ ഋഷ്യ മൂഗപർവ്വതത്തിലോട്ട് എറിഞ്ഞു, അത് ചെന്ന് വീണ അവിടെയാണ്. അപ്പം മാതംഗ മഹർഷിക്ക് ഇതിഷ്ടപ്പെടാതെ വന്നിട്ട് ബാലിയെ ശപിച്ചു. അങ്ങനെ ബാലിക്ക് ഋഷിമുഖം എന്ന് പറഞ്ഞ പർവ്വതത്തിൽ പ്രവേശിക്കാനായിട്ട് ജന്മത്ത് പറ്റത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ശാപം കൊടുത്തു കഴിഞ്ഞപ്പോൾ അതിനെ പറയുന്നതാണ് ബാലികേറാമല. അതായത് ഒരിക്കലും തനിക്ക് ആ പർവ്വതം, അല്ലെങ്കിൽ തനിക്ക് ടാസ്ക്, അല്ലെങ്കിൽ തനിക്ക് ആ ചലഞ്ച്, അല്ലെങ്കിൽ തനിക്ക് ആ പ്രവൃത്തി ചെയ്യാൻ പറ്റില്ലെന്ന് പറയുന്നതിനാണ് ബാലികേറാമല എന്ന രീതിയിൽ പറയാം. പിന്നൊരു പ്രയോഗമാണ് സ്ഥലജലഭ്രമം. സ്ഥലജലഭ്രമം, സ്ഥലജലഭ്രമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിവരമില്ലായ്മ, ബോധമില്ലായ്മ, വെളിവില്ലായ്മ എന്നൊക്കെ പറയും. അതും ഈ പറയുന്ന മഹാഭാരതത്തിൽ നിന്ന് വന്നിട്ടുള്ളൊരു പ്രയോഗമാണ് സ്ഥലജലഭ്രമം. വിശ്വരൂപം, വിശ്വരൂപം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിൻ്റെ സ്വഭാവം ശരിക്കറിയാത്ത അവസ്ഥേനെയാണ് വിശ്വരൂപം കാണുക, വിശ്വരൂപം അറിയാതിരിക്കുക എന്നൊക്കെ പറയുന്നത്. മഹാഭാരതത്തിൽ ശ്രീകൃഷ്ണൻ പലയിടങ്ങളിൽ തൻ്റെ തനി സ്വരൂപം പുറത്തെടുത്തിട്ടുണ്ട്. അതിനെ സൂചിപ്പിക്കുക, അതിനെ ഉപമിച്ചുകൊണ്ടാണ് വിശ്വരൂപം എന്നുള്ള രീതിയിൽ പറയുക, തനി സ്വരൂപം. ഇപ്പം നമ്മൾ ഇപ്പോഴത്തെ ലാംഗ്വേജ്, ഇപ്പോഴത്തെ ഭാഷയിലൊക്കെ പറയുകയാണെങ്കിൽ എൻ്റെ തനി സ്വഭാവം, എൻ്റെ തനി നിറം നീ കാണും, അല്ലെങ്കിൽ എൻ്റെ തനി കുണം നീ കാണും എന്നൊക്കെ പറയാൻ വേണ്ടി പറയുന്നതാണ് വിശ്വരൂപം എന്നുള്ളത്. അതുപോലെ രസകരമായ വേറൊരു പ്രയോഗമാണ് ത്രിശങ്കു സ്വർഗം. ത്രിശങ്കു സ്വർഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
അവിടെയും ഇല്ല ഇവിടെയും ഇല്ല, നമ്മൾ രണ്ടിടത്തും അല്ലാത്തൊരവസ്ഥയെ സൂചിപ്പിക്കുന്നതാണ് ത്രിശങ്കു സ്വർഗം എന്ന് പറയുന്നത്. ഇല്ലത്തുനിന്ന് പുറപ്പെടുകയും ചെയ്ത് അമ്മാത്തോട്ട് എത്തിയില്ല എന്ന് പറയുന്ന രീതിയുടെ വേറൊരു വകഭേദമാണത് ത്രിശങ്കു സ്വർഗം എന്ന് പറഞ്ഞത്. ഇതിൻ്റെ പശ്ചാത്തലം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സൂര്യവംശ രാജകുമാരനായ സോമവ്രതൻ, പുള്ളിക്കാരൻ മൂന്ന് പാപങ്ങളെ പിന്തുടർന്ന് കിട്ടിയ പേരാണ് ത്രിശങ്കു എന്ന് പറയുന്നത്. അതായത് പുള്ളിക്കാരന് ഒരു ദിവസം ഒരു ആഗ്രഹം ഉണ്ടായി, എന്നാൽ എനിക്ക് ഉടലോടെ സ്വർഗത്തിലെത്തണം, ഉടലോടെ സ്വർഗത്തിലെത്താൻ വേണ്ടിയിട്ട് വരം ചോദിച്ചു വിശ്വാമിത്ര മഹർഷിയോട്. വിശ്വാമിത്ര മഹർഷി വരം കൊടുത്തു ഉടലോടെ സ്വർഗത്തിലെത്തട്ടെ എന്ന് പറഞ്ഞു. ഉടലോടെ പുള്ളിക്കാരൻ സ്വർഗത്തിലെത്തിയതും ദേവേന്ദ്രന്മാരും ബാക്കിയുള്ള ദേവന്മാരെല്ലാം കൂടെ കൂട്ടി പുള്ളി ചവിട്ടി താഴെ കിട്ടും. ചവിട്ടി താഴോട്ട് വരുന്ന വഴിക്ക് പുള്ളി കുറച്ചേരെ ഏറെ നിൽക്കുക. ഏറെ നിൽക്കുമ്പോൾ വിശ്വാമിത്ര മഹർഷി പറഞ്ഞു, എന്നാൽ പിന്നെ നിനക്ക് അന്തരീക്ഷത്തിൽ നിനക്ക് വായുവിലൊരു സ്വർഗം ഞാൻ പണിഞ്ഞു തരാം. അങ്ങനെ പുള്ളിക്കാരൻ ഭൂമിയിലുമില്ല സ്വർഗത്തിലുമില്ല, വേറൊരു സ്ഥലത്താണ് പുള്ളിയുടെ സ്വർഗം. അതിനെയാണ് ത്രിശങ്കു സ്വർഗം എന്ന് പറയുക. അവിടെയുമില്ല ഇവിടെ ഇല്ലാത്ത അവസ്ഥ. പിന്നെ മറ്റൊന്നാണ് അക്ഷയപാത്രം. അക്ഷയപാത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിഭവങ്ങൾ ഒരിക്കലും അവസാനിക്കാത്തത്, സംഭവം അവസാനിക്കുന്നതല്ല ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ കൂട്ടുകാരോട് അല്ലെങ്കിൽ നമ്മളൊക്കെ ചോദിക്കാറുണ്ട് ഇതെന്തോന്ന് പറയുക, അക്ഷയപാത്രമോ എന്നോട് ചോദിക്കാറുണ്ട്. അതുപോലെ പറയുന്നതാണ് അക്ഷയപാത്രം. ഇത് വന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പണ്ട് പാണ്ഡവന്മാർ ചൂതുകളി തോറ്റിട്ട് വനവാസം നടത്തുന്ന സമയത്ത്, ആ സമയത്ത് കൂടെ വന്ന തങ്ങളെ അനുഗമിച്ച ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാനായിട്ട് ഒരു മാർഗ്ഗമില്ല, എല്ലാവരും പട്ടിണിയാണ്. പട്ടിണിയാണിപ്പം പാഞ്ചാലി തപസ് ചെയ്തു. പാഞ്ചാലി തപസ് ചെയ്തിട്ട് പാഞ്ചാലിയുടെ തപസ്സിൽ പ്രസാദിച്ച് സൂര്യദേവൻ പ്രത്യക്ഷപ്പെട്ട് പാഞ്ചാലിക്ക് ഒരു പാത്രം കൊടുത്തു, അക്ഷയപാത്രം. അതായത് പാഞ്ചാലി കഴിക്കുന്നോടം വരെ, കഴിച്ച് തീരുന്നോടം വരെ അതിനകത്ത് ഭക്ഷണങ്ങൾ അവസാനിക്കുന്നില്ല, വിഭവങ്ങൾ വന്നുകൊണ്ടേയിരിക്കും, അതിലുണ്ടായിക്കൊണ്ടേയിരിക്കും എന്നുള്ള രീതി പറയുന്നതാണ് അക്ഷയപാത്രം. അതായത് വിഭവങ്ങൾ ഒരിക്കലും അവസാനിക്കാത്തത്. പുരാണങ്ങളിലെ മഹാഭാരതത്തിലേതുപോലെ തന്നെ മറ്റ് പുരാണങ്ങളിലും ഒരുപാട് ശൈലി പ്രയോഗങ്ങളുണ്ട്. അതുപോലെ ഒന്നാണ് ഗ്രീക്ക് പുരാണത്തിൽ പറയുന്ന ട്രോജൻ കുതിര. ട്രോജൻ കുതിര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറമേ കാണാൻ വലിയ കുഴപ്പമില്ലായിരിക്കും, എന്നാൽ അകമേ വലിയൊരു അപകടം പതിയിരിപ്പുണ്ടെന്ന് പറയുകയും ചെയ്യുന്ന അവസ്ഥയാണ്. അല്ലെങ്കിൽ ചതിയിലൂടെ എതിരാളികളെ കീഴ്പ്പെടുത്തുക എന്നുള്ള അർത്ഥത്തിലും ട്രോജൻ കുതിര എന്ന പ്രയോഗം ഉപയോഗിക്കും. ഇതിൻ്റെ സംഭവം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ട്രോയ് നഗരം കീഴടക്കാൻ വന്ന ഗ്രീക്ക് സേനയ്ക്ക് അത് എളുപ്പത്തിൽ സാധിക്കേണ്ടി വരികയും, എത്ര പൊരിഞ്ഞ് പോരാട്ടം നടത്തിയിട്ടും ട്രോയ് സൈന്യത്തെ ഒന്നും ചെയ്യാൻ പറ്റാണ്ട് വരികയും ചെയ്തപ്പം അവരൊരു പണി ചെയ്തു. കടൽ തീരത്ത് വലിയൊരു മരത്തിൻ്റെ കുതിരയുടെ രൂപം ഉണ്ടാക്കി വെച്ചിട്ട് അവർ പോയി. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ വന്ന് നോക്കിയ ട്രോയ് സൈന്യം കാണുന്ന ഈ കുതിരേനെ, അപ്പോൾ ഇവർ നോക്കുമ്പം ഇത് വിജയത്തിൻ്റെ പ്രതീകമാണെന്നുള്ള രീതിയിൽ അവർ അതിനെ എടുത്തുകൊണ്ട് പോയിട്ട് അവർ രാജ്യത്ത് കൊണ്ടുപോയി. രാജ്യത്ത് കൊണ്ടുപോയി കഴിഞ്ഞിട്ട് അന്ന് രാത്രി ശരിക്കും ഈ കുതിരേൻ്റെ ഉള്ളിലുണ്ടായിരുന്നത് ഗ്രീക്ക് സൈന്യമായിരുന്നു, ഗ്രീക്ക് സൈന്യത്തിലെ ആളുകളായിരുന്നു. അപ്പോൾ അവർ കുതിരയെ പൊളിച്ചിട്ട് പുറത്തു വരികയും ആ നഗരത്തിൻ്റെ ആ രാജ്യത്തിൻ്റെ വാതിലുകൾ തുറന്നിടുകയും രാത്രിയിൽ വന്നിട്ട് ഈ ഗ്രീക്ക് സൈന്യം ഉള്ളിൽ കടന്നിട്ട് ട്രോയ് സൈന്യത്തെ അല്ലെങ്കിൽ ട്രോയ് നഗരത്തെ നിഷ്പ്രയാസം കീഴ്പ്പെടുത്തുകയും നശിപ്പിക്കുകയും ചെയ്തു എന്നുള്ള രീതിയിലാണ് ഈ ട്രോയ് അല്ലെ ട്രോജൻ നഗരം സോറി ട്രോജൻ കുതിര അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ സാഹിത്യത്തിൽ നിന്നും ഇങ്ങനെ ഒരുപാട് ശൈലികൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഉട്ടോപ്യൻ. ഉട്ടോപ്യൻ കൺസെപ്റ്റ് എന്നൊക്കെ നമ്മൾ പറയും. ഉട്ടോപ്യൻ കൺസെപ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോസിബിൾ അല്ല, നടക്കില്ല, അത്രയ്ക്ക് നല്ലൊരു കാര്യം നടക്കാൻ സാധ്യതയില്ലെന്ന രീതിയിൽ പറയുന്നതാണ് ഉട്ടോപ്യൻ കൺസെപ്റ്റ് എന്നുള്ള രീതിയിൽ പറയുന്നത്. അതായത് തോമസ് മൂർ എന്ന് പറയുന്ന എഴുത്തുകാരൻ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രതന്ത്ര ഗ്രന്ഥത്തിൽ പ്രതിപാദിച്ചിട്ടുള്ളൊരു കൺസെപ്റ്റാണ്. ഒരു രാജ്യമാണ്, അതായത് വളരെ മികച്ചൊരു രാജ്യം, ഒരു ക്ഷേമ രാഷ്ട്രമാണ് ഈ പറയുന്ന ഉട്ടോപ്യ. സാങ്കല്പികമായതുകൊണ്ട് തന്നെ അതൊരു ഉട്ടോപ്യൻ കൺസെപ്റ്റ് എന്നുള്ള രീതിയിലാണ് ആളുകൾ സംസാരിക്കുക. അതായത് പോസിബിൾ അല്ലാത്തത്, നടക്കാത്തത്, സങ്കല്പത്തിലുള്ളത് എന്നൊക്കെ രീതിയിൽ പറയുന്നതാണ്. പിന്നൊന്നാണ് ജൂലിയസ് സീസർ, അതായത് വില്യം ഷേക്സ്പിയറിൻ്റെ നാടകത്തിലെ ജൂലിയസ് സീസറിൻ്റെ ഒരു പ്രശസ്തമായൊരു ഡയലോഗ്, യു ടു ബ്രൂട്ടസ്. അതായത് ബ്രൂട്ടസെ നീയും, ബ്രൂട്ടസ് സോറി സീസർ, ജൂലിയസ് സീസർ ഹൃദയവേദനയോടെ ബ്രൂട്ടസിനെ വിളിക്കുന്നതാണ്. അത് തന്നെ കുത്തിയ ബ്രൂട്ടസിനെ, യു ടു ബ്രൂട്ടസ്, ബ്രൂട്ടസെ നീയും എന്നെ ചതിക്കുകയായിരുന്നുള്ള രീതിയിൽ സംസാരിക്കുന്നതാണ് അത്. അത് പിൽക്കാലത്ത് ഭയങ്കര ശൈലിയാണ്, എത്രയോ നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും നമ്മളതൊക്കെ ഇപ്പോഴും ഏറ്റുപിടിച്ച് സംസാരിക്കാറുണ്ട്, പല സാഹചര്യത്തിലും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതായത് ആ രാജ്യത്തെ നയതന്ത്ര പ്രതിനിധികളെല്ലാം കൂടി ഇരുന്നിട്ട് ജൂലിയസ് സീസറിനെ വധിക്കാനായിട്ട് പ്ലാൻ ചെയ്തു. അപ്പം ജൂലിയസ് സീസറിൻ്റെ കണ്ണിലുണ്ണിയായിരുന്ന അല്ലെങ്കിൽ സന്തത സഹചാരിയായിരുന്ന ബ്രൂട്ടസും ഇവരുടെ കൂട്ടത്തിൽ കൂടിയിട്ട് വധിക്കാൻ വേണ്ടി കൂട്ടുനിന്നു. അപ്പോൾ കൂട്ടുനിന്നപ്പം ജൂലിയസ് സീസറിനെ കുത്തിയത് ഈ പറയുന്ന ബ്രൂട്ടസാണ്. അപ്പോൾ തന്നെ കുത്തിയ ബ്രൂട്ടസിനോട് ജൂലിയസ് സീസർ ചോദിക്കുന്നതാണ്, യു ടു ബ്രൂട്ടസ്, ബ്രൂട്ടസേ നീയും. അത് കഥകളിലൊക്കെ കേൾക്കാൻ അല്ല നാടകങ്ങളൊക്കെ അവതരിച്ച് കേൾക്കാൻ നല്ല രസമാണത്. സമാനമായ പല സാഹചര്യത്തിലും നമ്മൾ വേറെയും വാക്കുകൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതിലൊന്നാണ് നാടോടിക്കാറ്റ സിനിമയ്ക്കകത്ത് തിലകൻ വിളിക്കുന്നൊരു വിളി, നീ ഇവിടുന്ന് പോകണമെന്ന് പറയുമ്പോൾ തിലകൻ പ്രഭാകര എന്ന് പറയുന്നൊരു വിളിക്കുന്നൊരു വിളിയുണ്ട്.
ഹൃദയം തകർന്ന് വിളിക്കുന്നൊരു വിളിയാണ്. അപ്പം അതുപോലെ ഒന്നാണ് യൂട്യൂബ് ബ്രൂട്ടസ്. പിന്നെ ഒന്നാണ് എട്ടുകാലി മമ്മൂഞ്ഞ്. അത് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഒരു പ്രയോഗമാണ് എട്ടുകാലി മമ്മൂഞ്ഞ്. അതായത് ഏറ്റവും മോശപ്പെട്ട കാര്യങ്ങൾക്ക് ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന ഒരു കഥാപാത്രം ഒരാൾ, അതിനെയാണ് എട്ടുകാലി മമ്മൂഞ്ഞ് എന്ന് പറയാം. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് ശൈലീ പ്രയോഗങ്ങൾ നമ്മുടെ ഭാഷയിലുണ്ട്. എല്ലാം പറയുന്നുണ്ടെങ്കിൽ തീരത്തേയില്ല, അത്രയ്ക്കുണ്ട്, കുറേയുണ്ട് നമുക്കറിയാവുന്ന അറിയാത്തതൊക്കെ ആയിട്ട്. അപ്പം ഇതായിരുന്നു ഇന്നത്തെ ടോപ്പിക്ക്. അപ്പം ഞങ്ങളുടെ പ്രോഗ്രാം ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതുപോലുള്ള പരിപാടികൾ കാണാനായിട്ട് ഞങ്ങളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് തൊട്ട താഴെ കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കാം. ഓക്കെ, താങ്ക് യു.